നമസ്കാരം. കൗമുദി ടിവിയുടെ കാർഷിക പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വാഴൂരിലെ തീർത്ഥപാദ ആശ്രമത്തിലാണ് ഹരിതം സുന്ദരം ഇപ്പോൾ. ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സന്യാസ പാരമ്പര്യം പിന്തുടരുന്നവരാണ് തീർത്ഥപാദ ആശ്രമത്തിലെ സ്വാമികൾ. കടൽ കടന്നെത്തിയവരും നാട്ടുപൈക്കളും ഒക്കെയായി വലിയ ഒരു ഗോകുലം തന്നെ തീർത്ഥപാദ ആശ്രമത്തിലുണ്ട്. ഗോകുലമെന്നാൽ അക്ഷരാർത്ഥത്തിൽ ഒരു പർണകുടീരം. വാഴൂരിലെ തീർത്ഥപാദ ആശ്രമത്തിലെ ഗോകുലത്തിൻ്റെ കാഴ്ചകളുമായി കാണാം ഹരിതം സുന്ദരം. മതാതീത ആത്മീയതയുടെ കേന്ദ്രം കൂടിയാണ് തീർത്ഥപാദ ആശ്രമം. ഒരേ സമയം ആത്മീയതയും അതോടൊപ്പം തന്നെ ശാസ്ത്രീയ അറിവുകളും സമന്വയിപ്പിക്കുന്നുണ്ട് തീർത്ഥപാദ ആശ്രമം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വലിയ രീതിയിലുള്ള ഈ ഫാമിംഗ്. ഫാമിങ്ങിലെ മുഖ്യ ആകർഷണം പശുക്കളാണ്. ഒന്നും രണ്ടുമല്ല, നൂറോളം പൈക്കളുടെ വലിയ ഒരു നിര തന്നെ തീർത്ഥപാദ ആശ്രമത്തിലുണ്ട്. പൈക്കൾക്ക് താമസിക്കുവാൻ വേണ്ടി നല്ല ഒരു ദ്വാരക സമാനമായ അന്തരീക്ഷം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് വലിയ മേന്മ. നമുക്കറിയാം, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കാലിക്കൂടാരത്തിൻ്റെ ചുറ്റുവട്ടവും വൃക്ഷനിബിഡമാണ്. നല്ല തണലിടം നോക്കിയാണ് ഈ കാലിക്കൂടാരം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അനായാസേന കുളിർക്കാറ്റ് ഒഴുകിപ്പോകുന്ന രീതിയിലാണ് ഈ തൊഴുത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാം തരം ഡ്രെയിനേജ് സംവിധാനങ്ങൾ കൊണ്ട് ഇത് പരമാവധി ശുദ്ധമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വൃത്തിയും വെടുപ്പും ഇവിടുത്തെ ഈ തൊഴുത്തിൻ്റെ വലിയൊരു മേന്മയാണ്. നല്ല രീതിയിലുള്ള പൈക്കളുടെ ഒരു തിരഞ്ഞെടുപ്പ് കൂടി സ്വാമിജിമാർ ഇവിടെ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. കാരണം നമ്മൾ ഈ കൂടാരം സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഫൈബർ കോട്ട ടിൻ ഷീറ്റ് കൊണ്ടാണ്. ജി ഐ പൈപ്പുകളിലാണ് അത് ഉയർന്നു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടാരത്തിൻ്റെ ഉള്ളിലെ ഉച്ഛ്വാസവായു ഉഷ്ണവായു ഒക്കെ തന്നെ മുകളിലേക്ക് ഒഴുകിപ്പോകാനായി ഫുൾ മോണിറ്റർ സംവിധാനം തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. മാത്രമല്ല എപ്പോഴും വായുവിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുവാൻ വേണ്ടി പങ്കകളുടെ പ്രവർത്തനം സദാസമയവും ഇവിടെ നടക്കുന്നുണ്ട്. രാത്രിയായാലും പകലും വല്ലപ്പോഴും വന്നു വീഴാവുന്ന കാർമേഘങ്ങൾ മൂടുമ്പോൾ ഉണ്ടാകുന്ന ഇരുട്ടിനെ മറികടക്കാൻ വേണ്ടി സി എഫ് എൽ ലാമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ യന്ത്രവൽക്കരണം ആശ്രമമായതിനാൽ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല. പലപ്പോഴും കൈക്കറവ തന്നെയാണ് മിക്ക പൈക്കൾക്കും ആശ്രയം. കൂട്ടത്തിൽ തന്നെ നാടൻ പൈക്കളുടെ ചെറിയൊരു നിരയ്ക്ക് കൂടി അപ്പുറത്ത് മറ്റൊരു കൂടാരം കൂടി ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട്. പൈക്കൾക്ക് നിൽക്കാനായി ഉറച്ച കോൺക്രീറ്റ് തറകളാണ് ഒരുക്കിയിരിക്കുന്നത്. വിദേശ പൈക്കളാണ് ഏറെയും. വിദേശ പൈക്കളുടെ കുളമ്പ് കേടുകൂടാതെ ഇരിക്കുവാൻ വേണ്ടി ഒരു മെത്ത പോലെ അവർക്ക് നിന്ന് സൂക്ഷിക്കുവാൻ വേണ്ടി റബ്ബർ മെത്തകൾ എങ്ങും വിരിച്ചിട്ടുണ്ട്. നല്ല ഡ്രെയിനേജ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മുൻവശത്ത് ഉള്ള തീറ്റത്തൊട്ടിയും അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കുവാനുള്ള പ്രത്യേക അറകളുണ്ട്. ഒരു നദി പോലെ വെള്ളം മുന്നിലൂടെ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പൈക്കളുടെ ഗ്രൂപ്പിംഗ് വളരെ പ്രധാനമാണ്. ഒരു ഫാം ആകുമ്പോൾ തന്നെ അതിൽ പൈക്കളുടെ ഒരു മിശ്രിതം വേണം എന്ന ആശ്രമത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സങ്കര ഇനത്തിൽ തന്നെ കൂടിയ ഇനമായ സങ്കര രക്തം കൂടിയ വിദേശ ഇനം പൈക്കളായ നെതർലൻഡ് പൈക്കളായ ഹോൾസ്റ്റൈൻ ഫ്രീസിയനും അതോടൊപ്പം തന്നെ ജേഴ്സി പൈക്കളും അതോടൊപ്പം തന്നെ കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ സുനന്ദിനി പൈക്കളുടെ ഒരു മിശ്രിതം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലും പ്രധാനം ഫാം ലാഭകരമായി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ചില ഗ്രൂപ്പിങ്ങുകളാണ്. ഏതാണ്ട് 20 ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന പൈക്കൾ ഒന്നാം തരം പൈക്കളായി പരിഗണിച്ച് അവയെ എ ഗ്രൂപ്പാക്കി മാറ്റിയിരിക്കുന്നു. 15-20 ഇടയ്ക്ക് പാൽ കിട്ടുന്ന പൈക്കളെ ബി ഗ്രൂപ്പാക്കി തിരിച്ചിരിക്കുന്നു. അതിന് താഴെ പാൽ കിട്ടുന്നവരെ സി ആയി തിരിച്ചിരിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകമാണ് റേഷൻ. എ ഗ്രൂപ്പിന് ഒരു റേഷൻ, ബി ഗ്രൂപ്പിന് മറ്റൊരു റേഷൻ, സിക്ക് മറ്റൊരു റേഷൻ എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ട് തന്നെ വലിയൊരു നഷ്ടം സംഭവിക്കാത്ത രീതിയിൽ, തീറ്റയിൽ വലിയൊരു നഷ്ടം സംഭവിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഫാമിൻ്റെ വലിയൊരു മേന്മ. മറ്റൊന്നുള്ളത് വിപണനമാണ്. പാൽ നേരിട്ട് തന്നെ വിപണനം ചെയ്യുന്ന ഒരു രീതി പതിവല്ല. പാലിനെ നെയ്യാക്കിയും അതോടൊപ്പം തന്നെ വെണ്ണയാക്കിയും തൈരാക്കിയുമൊക്കെയുള്ള വിൽപ്പനയാണ് ഇവിടെ നടക്കുക. അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ വിൽക്കുമ്പോഴേക്കും 3 ഇരട്ടി ലാഭം കിട്ടുന്നുണ്ടെന്ന് സ്വാമിജിമാർ തന്നെ പറയുന്നുണ്ട്. വാഴൂർ തീർത്ഥപാദ ആശ്രമത്തിലെ പൈക്കളുടെ പർണാശ്രമത്തിൻ്റെ ചുമതലകൾ വഹിക്കുന്ന ഗരുഡ ധ്വജാനന്ദ തീർത്ഥപാദ സ്വാമി നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹവുമായി ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നമസ്കാരം സ്വാമി. നമസ്കാരം സ്വാമി. സാധാരണ ഒരാശ്രമത്തിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കാണുന്നത് ഒന്നുകിൽ അവിടെ നാടൻ പൈക്കളുടെ മാത്രം ഒരു സങ്കേതം,
അതല്ലെങ്കിൽ പൈക്കളില്ല. പക്ഷെ വിദേശ പൈക്കളും നാടൻ പൈക്കളും തമ്മിലുള്ള ഒരു മിശ്രിതമാണ് ഈ തീർത്ഥപദാശ്രമത്തിലെ ഒരു ഫാം എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു ഉദ്ദേശം? ഞങ്ങൾ വളരെ 99 തുടങ്ങിയതാണ് ഇവിടുത്തെ ഈ ഗോശാല. അന്ന് നാടൻ പശുക്കളുടെ പ്രചാരം താരതമ്യേന കുറവായിരുന്നു, ഉണ്ട് എങ്കിലും താരതമ്യേന കുറവായിരുന്നു. അക്കാലത്ത് ഞങ്ങൾ ഗോശാല കൺസെപ്റ്റിൽ അന്ന് നമുക്ക് പശു വളർത്തൽ ആദായകരമായ ഒരു കാര്യം എന്നുള്ള നിലയിലൂടെയാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പം പശുക്കളെ കൊണ്ട് പശുക്കളുടെ കാര്യങ്ങൾ, അവരുടെ ചിലവിനുള്ള കാര്യങ്ങളെല്ലാം കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാന ഉദ്ദേശം. പക്ഷെ പാൽ അങ്ങനെ നോക്കുമ്പോൾ പാല് പാലായിട്ട് തന്നെ വിൽക്കാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയാണ് വിൽക്കുന്നത്. അങ്ങനെയാണ് വിൽക്കുന്നത്. അതുകൊണ്ടൊരു ലാഭമുണ്ടല്ലേ, കുറച്ച് മെച്ചമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു വിപണി എവിടെയാണ് കണ്ടെത്തുക? നമ്മളുടെ ഈ ചുറ്റുവട്ടമുള്ള പ്രദേശങ്ങളിലെ കടകളിലാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. തൈര്, സംഭാരം, നെയ്യ് പിന്നെ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകും ആൾക്കാർ. നെയ്ക്ക് നമ്മൾ പ്രത്യേകിച്ച് മാർക്കറ്റിൽ കൊടുക്കേണ്ട കാര്യമില്ല. എത്ര രൂപയാണ് അതിൻ്റെ വില? നെയ്യ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 900 പെർ ലിറ്ററിനാണ് കൊടുക്കുന്നത്. അത് മറ്റേ ഒട്ടുരുളിയിലൊക്കെ ഉരുക്കി അങ്ങനെയാണ് നാടൻ രീതിയിലാണ് ചെയ്യുന്നത്? നാടൻ രീതിയിലാണ്. ആശ്രമത്തിൽ നിന്നുള്ള ഈ ഉൽപ്പന്നങ്ങൾ, ഉദാഹരണമായിട്ട് ഈ നെയ്യ്, തൈര്, വെണ്ണ, ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവർക്കെല്ലാം വളരെ വളരെ സന്തോഷമാണ്. എന്നുവെച്ചാൽ മാലിന്യമില്ലാത്ത അഥവാ മായം ചേർക്കാത്ത ശുദ്ധമായ വസ്തുക്കൾ കിട്ടുന്നു എന്നുള്ള സന്തോഷമുണ്ട്. അത്ര നല്ല സാധനങ്ങൾ വേറെ എങ്ങും നമുക്ക് മാർക്കറ്റിൽ കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് അതെല്ലാവർക്കും വളരെ പ്രിയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സാധനം തികയുന്നുമില്ല. ഈ ഫാമിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ട് തന്നെ ആ ഫാം നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നുണ്ടോ? ഇപ്പം കഴിയുന്നില്ല. കാരണം ഇപ്പം പശുക്കൾ, കാലിപ്പശുക്കൾ, അതായത് പ്രായം ചെന്ന പശുക്കൾ, കാളകളുടെയൊക്കെ എണ്ണം കൂടുതലായതുകൊണ്ട് ഫാമിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഫാം നടത്തിക്കൊണ്ട് പോകാൻ കുറച്ച് പ്രയാസമാണ്, ഞെടുക്കാണ്. എന്നാലും അങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നുള്ളതാണ് നമ്മളുടെ പോളിസി. പക്ഷേ അത് അത്രയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ കൊറോണ തൊട്ടാണ് അതങ്ങനെ ഒരു മാറിയത്. പിന്നെ സെയിലൊന്നും, സെയിലൊക്കെ പൊതുവേ മടുത്തു പോയിരുന്നു കുറവിനുള്ള സമയത്ത്. അങ്ങനെയൊക്കെ വന്നിട്ട് കുറച്ച് വ്യത്യാസമുണ്ടായി. ഇതോടൊപ്പം തന്നെ നാടൻ പൈക്കൾക്കായി മറ്റൊരു കൂടാരം കൂടി സജ്ജമാക്കിയിട്ടുണ്ട് തീർത്ഥപാദ ആശ്രമം. വെച്ചൂരും കാസർഗോഡ് ഡോർഫുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഇനങ്ങൾ. നമുക്കറിയാം വെച്ചൂരും കാസർഗോഡ് ഡോർഫുമൊക്കെ കേരളത്തിൻ്റെ സ്വന്തം പൈക്കളാണ്. കോട്ടയത്തിനടുത്തുള്ള വെച്ചൂർ ഗ്രാമത്തിലാണ് വെച്ചൂർ പൈക്കളുടെ പിറവി. കാസർഗോഡാണ് കാസർഗോഡ് പൈക്കളുടെ പിറവി. എന്തായാലും വെച്ചൂരിനേക്കാൾ അല്പം കൂടി കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ പൈക്കൾ കാസർഗോഡ് ഡോർഫാണ് എന്ന് പല കർഷകരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതൊന്നും നോക്കാതെ തന്നെ വെച്ചൂരിനെയും കാസർഗോഡ് ഡോർഫിനെയും ഒരുമിച്ച് ഒരു കൂടാരത്തിൽ പാർപ്പിക്കുവാനായി തീർത്ഥപാദ ആശ്രമം ശ്രമിക്കുന്നുണ്ട്. ഒന്നാം തരം വെച്ചൂർ പശുക്കളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിക്കുവാനാണ് ഇവിടെ പദ്ധതി ഇട്ടിരിക്കുന്നത്. കാസർഗോഡ് പൈക്കളുടെയും അത്തരത്തിൽ ഒരു നീണ്ട നിര തന്നെ സൃഷ്ടിക്കുവാനായി പദ്ധതിയുണ്ട്. ഇതിലെല്ലാം വളരെ കൗതുകമായി തീർന്നിരിക്കുന്നത് പശുപതി എന്ന ഒരു കാളയാണ്. ഒരു കൂറ്റൻ കാളയാണ് പശുപതി. സാക്ഷാൽ ജല്ലിക്കെട്ട് ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്ന കങ്കയം കാളയൊക്കെയാണ് കൊണ്ടുവന്ന് പശുപതിയാക്കി മാറ്റിയിരിക്കുന്നത്. പശുപതി എന്നൊരു റോമന പേര് മാത്രമാണ്. കങ്കയം കാള ജല്ലിക്കെട്ട് കാളയാണ്, വളരെ പ്രശസ്തമാണ്. നിലമുഴുന്നതിനും അതോടൊപ്പം തന്നെ പാൽ കറക്കുന്നതിനും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇനമാണ് കങ്കയം കാളകൾ. ഇപ്പം ഈ പശുക്കളുടെ ഒരു സെലക്ഷൻ, നല്ല പശുക്കളെ, മോശം പശുക്കളെ ഒഴിവാക്കി നല്ല പശുക്കളെ തിരഞ്ഞെടുക്കണമല്ലോ, അതൊക്കെ സ്വാമി നേരിട്ടാണ് ചെയ്യുന്നത്? പശുക്കളെ പർച്ചേസ് ചെയ്യുന്നത് ഞാൻ നേരിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഉണ്ടാകുന്ന, ഇവിടെ വളർന്നു വരുന്ന ക്ലാക്കളെ തന്നെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ പശുക്കളെ പുറത്തുനിന്ന് നമ്മളിപ്പോൾ വാങ്ങുന്നില്ല. അങ്ങനെ ഇടയ്ക്ക് മാട്ടുപെട്ടിൽ നിന്നൊക്കെ പശുക്കളെ വാങ്ങിയിരുന്നു, ഇപ്പം അങ്ങനെ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ നല്ല പശുവിനെയൊക്കെ കണ്ടാൽ അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു? നല്ല സാമാന്യനെ തിരിച്ചറിയാം. അനുഭവപരിചയം നമുക്ക് തിരിച്ചറിയാം. നമ്മളെ ഈ ഫാമിൻ്റെ നടത്തിപ്പിൽ ഒരു ആശ്രമത്തിൻ്റെ ഇതായ ചില നിയന്ത്രണങ്ങൾ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ലതും ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ആശ്രമമാണല്ലോ നടത്തിക്കൊണ്ട് പോകുന്നത്. അതല്ല, അതിൻ്റെ പരിമിതികളുണ്ടോ? പരിമിതി എന്ന് ചോദിച്ചാൽ ആശ്രമത്തിൻ്റെ ആചാരക്രമം അല്ലെങ്കിൽ ആരാധന സമ്പ്രദായം, അതോടൊപ്പം തന്നെ ഫാമിംഗ് എന്നൊരു വ്യവസായം. ഫാമിംഗ് ഒരു വ്യവസായമായിട്ടല്ല നമ്മൾ കൊണ്ടുപോകുന്നത്, ഗോശാലയായിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഗോശാല എന്ന് പറഞ്ഞാൽ ഗോ സംരക്ഷണ കേന്ദ്രം എന്നുള്ള നിലയിലാണ്. ഗോക്കളെ നമ്മൾ ഇവിടെ, ഒരു ഗോക്കളെയും നമ്മൾ പുറത്ത് പ്രായം ചെന്നാലും നമ്മൾ പുറത്ത് വിൽക്കാറില്ല. അവരുടെ മരണം വരെ സംരക്ഷണമാണ് നമ്മളുടെ പ്രത്യേകത. ഏതാണ് ഇതൊക്കെയാണെങ്കിലും ഒരു ചെറിയ മോഹങ്ങളുണ്ടാവുമല്ലോ, ഇനി ഈ രീതി കൂടെ ഇതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണം, വികസിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് മോഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ നോക്കിയാൽ എന്തായിരിക്കും സ്വാമിജിയുടെ ഒരു അടുത്തൊരു സ്വപ്നം? എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഗോക്കളെ ഇങ്ങനെ
ഈ നമ്മുടെ നാട്ടിലെ ഗോക്കളെ, അതായത് സംരക്ഷിക്കാൻ ആരുമില്ലാത്ത ഗോക്കളെയും അതേപോലെ തന്നെ കശാപ്പിന് കൊണ്ടുവന്ന ഗോക്കളെയൊക്കെ വാങ്ങി വളരെ വിപുലമായ രീതിയിലുള്ള ഒരു വലിയ ഗോശാല എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം. അതായത് 10,000 ഏക്കർ സ്ഥലത്ത് ഗോ സംരക്ഷണം മാത്രമായി ചെയ്യുന്ന ഒരു പദ്ധതിയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. പക്ഷെ അത് പ്രായോഗികമാകാൻ നമുക്ക് മാർഗങ്ങളൊന്നും നമ്മുടെ മുമ്പിൽ കാണുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ മുഖം ആണ് നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഗോ സംരക്ഷണ കേന്ദ്രം ഗാവോ വിശ്വസ്യ മാതര എന്നുള്ളതാണ്. ഗോ ലോകത്തിൻ്റെ മാതാവാണ് എന്നാണ് ഭാരതീയ വേദം നമ്മൾ ഉദ്ഘോഷിക്കുന്നത്. ലോകത്തിൻ്റെ മാതാവായിട്ട് കാണുന്നത് ഗോക്കളാണ്. ഗോക്കളുടെ ഉദരത്തിലാണ് നമ്മുടെ ഈ ജീവാണുക്കളെല്ലാം ഉത്ഭവിക്കുന്നത്. ആ ഗോക്കളുടെ ഉദരത്തിൽ നിന്നാണ് ജീവാണുക്കൾ പുറത്തു വരുന്നത്. ആ ജീവാണുക്കളെ കൊണ്ടാണ് സസ്യജാലങ്ങൾ നിലനിൽക്കുന്നത്. ജൈവസമ്പത്ത് എന്ന് പറയുന്നത് ഗോക്കളുടെ ഉദരത്തിൽ നിന്നാണ്. പ്രകൃതി വിഭവം, പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്നത് ഗോക്കളുടെ ഉദരത്തിലാണ് അതിനെ ഉണ്ടാവാൻ. അത് പറന്ന് വളർന്ന് വളർന്ന് ഭൂമിയിൽ ഉണ്ടായി വേനൽ കൊണ്ടോ രാസവള പ്രയോഗം കൊണ്ടോ ഒക്കെ നഷ്ടപ്പെട്ടാലും ഗോക്കളുടെ ഉദരത്തിൽ നിന്നത് വീണ്ടും ഭൂമിയിലെത്തുന്നു. അങ്ങനെ ഗോക്കൾ ഭൂമി ജൈവസമ്പന്നമായി നിലനിൽക്കും. അങ്ങനെ ജൈവസമ്പത്തുണ്ടായാലേ സസ്യങ്ങളുള്ളൂ, സസ്യങ്ങളുണ്ടെങ്കിലേ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ഹരിതകം ഉണ്ടെങ്കിൽ മാത്രമേ ജീവൻ്റെ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഗാവോ വിശ്വസ്യ മാതരം, ലോകത്തിൻ്റെ മുഴുവൻ മാതാവ് ഗോവാണെന്ന് പറയുന്നത്. പിന്നെ എല്ലാവർക്കും നല്ല ശുദ്ധമായ പാലിനെ കൊടുത്ത് നല്ല നമ്മൾ നമ്മളുടെ വേസ്റ്റ് സാധനങ്ങളാണ് പശുവിന് കൊടുക്കുന്നതെങ്കിലും പശു ശുദ്ധമായ പാലും അതേപോലെ പ്രകൃതിക്ക് ഏറ്റവും അത്യാവശ്യമായ ജീവാണുക്കളെയും ഒക്കെയാണ് നമുക്ക് തരുന്നത്. അതിലൂടെ അങ്ങനെ എല്ലാ തരത്തിലും നോക്കിയാൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ നിധാനമാണ് ഗോക്കൾ. അതുകൊണ്ട് ഗോക്കളെ എല്ലാവരും സംരക്ഷിക്കണം. അവരെ ആരും കശാപ്പ് ചെയ്യാനില്ല, അതിനെ വിൽപ്പന ചരക്കാക്കാതെ സംരക്ഷണ ചരക്കാക്കി സംരക്ഷിത ആക്കി മാറ്റിയാൽ മാത്രമേ നമ്മുടെ നാട് ശോഭനമാവുകയുള്ളൂ, ഐശ്വര്യവത്താവുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ് എൻ്റെ കൺസെപ്റ്റ്. തീർത്ഥപദ ആശ്രമത്തിലെ ഫാമിനോട് ചേർന്ന മറ്റൊരാലയിലാണ് ഞാനിപ്പോൾ. നമുക്കറിയാം പാൽ വിറ്റ് നേരിട്ട് വരുമാനം നേടാവുന്ന ഒരു സ്ഥാപനമായിട്ട് കൂടി ലാഭമോ വരുമാനമോ ലക്ഷ്യമാക്കാതെ മുന്നോട്ട് നീങ്ങിയാണ് തീർത്ഥപാദ ആശ്രമം. ഒരുപക്ഷെ ഒരു ഫാമെന്ന് പോലും വിശേഷിപ്പിക്കാതെ ഗോശാല അല്ലെങ്കിൽ ഗോകുലം പാർപ്പിക്കുവാനുള്ള ഗോകുലം എന്ന് മാത്രമാണ് ഈ ഫാമിനെ വിശേഷിപ്പിക്കുന്നത്. എങ്കിലും ഏതൊരു ഫാമിനും പിടിച്ചു നിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു മൂലധനം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പാൽ നേരിട്ട് വിപണനം ചെയ്യാതെ പാലിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ തൈര്, നെയ്യ് എന്നിവ ഉണ്ടാക്കി വിപണിയിലെത്തിക്കുകയാണ് തീർത്ഥപാദ ആശ്രമം. അതിനായി സൃഷ്ടിച്ചിരിക്കുന്ന ഒരാലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ സ്വാമിജിമാരും ജീവനക്കാരും ഒക്കെ ചേർന്ന് തൈര് നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കിട്ടുന്ന പാൽ പൂർണ്ണമായും സംഭരിച്ച് രാവിലെയും ഉച്ചയ്ക്ക് കിട്ടുന്ന പാൽ പൂർണ്ണമായും സംഭരിച്ച് അതിനെ അതിൽ നിന്ന് കൊഴുപ്പ് വേർപ്പെടുത്തി മാറ്റുന്ന പ്രക്രിയയാണ് ആദ്യം നടക്കുക. അപ്പോൾ ഇതിനായി ക്രീം സെപ്പറേറ്റർ എന്ന ഉപകരണം ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ക്രീം സെപ്പറേറ്റ് ചെയ്ത്, അതായത് കൊഴുപ്പ് പാലിൽ നിന്ന് നീക്കിയതിന് ശേഷം അത് സംഭരിക്കുവാനായി ക്രീം കണ്ടെയ്നറുകൾ ആവശ്യമുണ്ട്. അത് കൃത്യമായി അവയെ സംഭരിക്കുവാനുള്ള ക്രീം കണ്ടെയ്നറുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കൊഴുപ്പ് നീക്കിയ പാൽ വെള്ളത്തിൽ വെച്ച് ചൂടാക്കി അത് തണുപ്പിച്ച് ഏകദേശം 42°C ആകുമ്പോഴേക്കും അതിൽ ഉറയൊഴിച്ചാണ് തൈരുണ്ടാക്കുന്നത്. നേരത്തോട് നേരം കഴിയുമ്പോൾ ആ തൈര് പ്രത്യേക കണ്ടെയ്നറുകൾ ശേഖരിച്ച് വെക്കുകയും അത് അവിടെ നിന്നും 1.5 ലിറ്ററിൻ്റെ പാക്കുകളാക്കി വിൽക്കുകയാണ് പതിവ്. തൈരിൻ്റെ പാക്കുകൾ ഉണ്ടാക്കാനായി ഫിൽപാക്ക് മെഷീൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഫിൽപാക്ക് മെഷീൻ ഒരുപക്ഷേ പാക്കറ്റിലെ തൈര് പൊതുവെ വിപണി പ്രിയം കുറവായതുകൊണ്ട് തന്നെ കവറുകളിൽ നിറച്ച് കെട്ടി തൈരാക്കി വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ഒരു ദിവസം ഇത്തരത്തിൽ ഏതാണ്ട് 1.5 ലിറ്ററിൻ്റെ 800 കെട്ടുതൈരുകൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊഴുപ്പ് നീക്കിയ, അതായത് നെയ്യ് നീക്കി മാറ്റിവെച്ചിരിക്കുന്ന കൊഴുപ്പ് കണ്ടെയ്നറുകളിൽ നിന്ന് ശേഖരിച്ച് അത് ഓട്ടുരുളിയിൽ നന്നായി ഉരുക്കി തെളിച്ച് ശുദ്ധീകരിച്ച് ശുദ്ധമായ നരുന്നെയ്യ് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. വാഴൂർ തീർത്ഥപാദ ആശ്രമത്തിലെ അധ്യക്ഷൻ പ്രജ്ഞാനാനന്ദ സ്വാമികൾ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹവുമായി ആശ്രമത്തിലെ ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നമസ്കാരം സ്വാമി. നമസ്കാരം സ്വാമി. താത്വികമായി പറഞ്ഞാൽ വളരെ സ്വാത്വികമായ ജീവിതം അനുവർത്തിക്കുന്നവരാണ് തീർത്ഥപാദ സ്വാമി സന്യാസ സമ്പ്രദായം. അതിനെ എത്രത്തോളം ഈ ഫാമിംഗ് കാര്യങ്ങൾ സഹായിക്കുന്നു? കൃഷി, ഗോരക്ഷ ഇതൊക്കെ ഈ നമ്മളുടെ ജീവിതത്തിന് അനിവാര്യമായ ഒരു ഘടകമാണ്. രാജസം കൊണ്ട് തമോ ഗുണത്തെ അകറ്റി സാത്വികം കൊണ്ട് രാജസത്തെയും അകറ്റണമെന്നാണ്.
വിവേകാനന്ദ സ്വാമികളുമൊക്കെ തൻ്റെ രാജയോഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ആശ്രമം മറ്റുള്ളവരുടെ പുറകെ നടന്ന് യാചിക്കാനുള്ളതല്ല, ആത്മാവിൽ ഉയർന്നു നിൽക്കാനാണ് പരിശ്രമിക്കേണ്ടതെന്ന് ശ്രീമുഖത്തിൽ തീർത്ഥപാദ സ്വാമികൾ വിദ്യാനന്ദ സ്വാമികൾക്ക് എഴുതിയ ശ്രീമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ കൃഷി ഒരു നമ്മളുടെ അനിവാര്യമായ നിലനിൽപ്പിനും അതുപോലെ വളർച്ചയ്ക്കും എല്ലാം അത്യന്താപേക്ഷിതമായിട്ടുള്ളതും അത് സാത്വികമായ മറ്റ് കച്ചവടത്തെക്കാളൊക്കെ കുറച്ചുകൂടെ നല്ലതുമായിട്ടുള്ളതാണ്. ആ വഴിയാണ് തീർത്ഥപാദ സ്വാമികൾ പിന്തുടർന്നത്. തീർത്ഥപാദ ആശ്രമത്തിന് ഒരു ചരിത്രമുണ്ട്. തീർത്ഥപാദ സ്വാമികൾ തുടങ്ങിവെച്ചതാണ് തീർത്ഥപാദ ആശ്രമം. 1881 ജനിച്ച നാരായണക്കുറുപ്പ് എന്ന പണ്ഡിത ശ്രേഷ്ഠനാണ് പിന്നീട് തീർത്ഥപാദ സ്വാമികളായ ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ ശിഷ്യനായിരുന്നു തീർത്ഥപാദ സ്വാമി. കവി, വാഗ്മി, പണ്ഡിതൻ, വൈദ്യൻ, ജ്യോത്സ്യൻ, സന്യാസവര്യൻ എന്നിങ്ങനെ ആധ്യാത്മിക തലത്തിൽ ഒരു നക്ഷത്രമായി ജ്വലിച്ചു നിന്ന വ്യക്തിത്വമായിരുന്നു തീർത്ഥപാദ സ്വാമി. ചട്ടമ്പി സ്വാമികളുടെ ആരാധന സമ്പ്രദായം നിലനിർത്തുന്നതിന് വേണ്ടി തീർത്ഥപാദ സ്വാമികൾ സ്വീകരിച്ച ആരാധന സമ്പ്രദായമാണ് തീർത്ഥപാദ ആരാധന സമ്പ്രദായം. സംസ്കൃതത്തിലെ വേദാന്ത ശാസ്ത്രവും തമിഴിലെ ശൈവ സമ്പ്രദായവുമായി ഇഴവിരിഞ്ഞു ചേരുന്നതാണ് തീർത്ഥപാദ സന്യാസ പാരമ്പര്യം. മതാഭാസങ്ങൾക്കും ദുരാചാരങ്ങൾക്കും മനുഷ്യനെ എറിഞ്ഞുകൊടുത്തുകൂടും. കർമ്മവും ജ്ഞാനവും അറിവുമൊക്കെ അതിൻ്റെ സ്വാത്വികമായ നിയന്ത്രണത്തിൽ ആയിരിക്കണം, ഒരിക്കലും അത് അതിരിവിട്ടുകൂടും എന്നുവെച്ച് പ്രകൃതിയെ മറക്കുന്നതല്ല തീർത്ഥപാദ സന്യാസ പാരമ്പര്യം. കൃഷിയും പ്രകൃതിയുമൊക്കെ അതിൽ സമന്വയിക്കുന്നതാണ്. വാഴൂരിലെ തീർത്ഥപാദ ആശ്രമത്തിൽ ഒരു ഭരണകുടീരമുണ്ട്. നിറയെ പൈക്കളാണ് അത്. വെച്ചൂരും കങ്കയവും സഹിവാളും വിദേശ പൈക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിക കൂടിയാണ് ഈ ഭരണാശ്രമം. പാലും തൈരും വെണ്ണയും നെയ്യുമൊക്കെയായി വികസിക്കുകയാണ് തീർത്ഥപാദ ആശ്രമത്തിലെ കൃഷിരീതികൾ. മത ആഭാസങ്ങളും ദുരാചാരങ്ങൾക്കുമൊക്കെ എതിരെ നിൽക്കുന്നതാണല്ലോ തീർത്ഥപാദ ആശ്രമം. അപ്പം അത് എത്രത്തോളം അതിന് ഇത്തരം ഈ പ്രത്യേകിച്ചും ഈ പശുഫാമും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കൃഷി സമ്പ്രദായങ്ങളൊക്കെ അതിനുകൂടി യോജിച്ചാണോ തിരഞ്ഞെടുത്തത്? സത്യസന്ധമായ ഒരു ജീവിതത്തിൽ ആഭാസത്തിന് യാതൊരു സ്ഥാനവുമില്ല. അപ്പോൾ മതാഭാസങ്ങളും ദുരാചാരങ്ങളെയും ഒക്കെ തുടച്ചു നീക്കാനാണ് ചട്ടമ്പി സ്വാമികളും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തീർത്ഥസ്വാമികളും നീലകണ്ഠ തീർത്ഥസ്വാമികളൊക്കെ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുകയും ക്ഷേത്രം തീർത്ഥപാദ സ്വാമികളുടെ സമാധി പീഠമാണ്, അവിടെ പൂജ നടക്കുന്നു. അതുപോലെ വിദ്യാനന്ദ സ്വാമിജി സമാധിയായ സ്ഥലത്ത് സമാധി പീഠത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയും നടത്തിയിരിക്കുന്നു. അടുത്ത് തന്നെ ഒരു ഗണപതി കോവിലും ഉണ്ട്. ഈ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ഒക്കെ കേരളത്തിൻ്റെ ഒരുപക്ഷെ മതാതീത ആത്മീയതയുടെ ആചാര്യന്മാർ എന്ന് വിശേഷിപ്പിക്കാം. അത്തരത്തിലുള്ളൊരു മതാതീത ആത്മീയത ഇവിടെയും ഉണ്ടോ തീർത്ഥപാദത്തിലുണ്ടോ? എല്ലായിടത്തും അത് തന്നെയാണ്. മതമെന്ന് പറയുന്നത് നമ്മളുടെ ഒരു ധർമ്മമാണ്, ഹൈന്ദവ ധർമ്മമാണ്. അതിനെ മതത്തിൻ്റെ നിലയിലേക്ക് മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തിയാണ് അതിനെ ചുരുക്കുന്നത്. ഇത് മതാതീതമായിട്ടുള്ള ഒരു സങ്കല്പം തന്നെയാണ് സനാതന ധർമ്മത്തിനുള്ളത്. അത് ധാർമ്മികമായ ധർമ്മമെന്ന് പറയുമ്പോൾ കർമ്മം തന്നെയാണ്. ആ കർമ്മത്തിലൂടെ ഭഗവാനെ ആരാധിക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഈശ്വരാർപ്പിതമായിട്ട് ചെയ്തുകൊണ്ട് ആ ഈശ്വര പ്രീതിയും അതോടൊപ്പം തന്നെ നമ്മളുടെ അന്ധകരണ ശുദ്ധിയും അഹങ്കാരവും മമതയും ഒക്കെ ഇല്ലാത്ത ഒരു തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നത്. ആശ്രമത്തിലൊരു ഈ ഫാമിങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആശ്രമത്തിലൊരു ദിനചര്യ എങ്ങനെയാണ്? അത് പ്രഭാതത്തിൽ തന്നെ 4 മണി ആകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് 5 മണിയാകുമ്പോൾ ഹരിനാമകീർത്തനവും അതുപോലെ ഗീതാ ഒരു അധ്യായം പാരായണം ചെയ്യും. പിന്നീട് തൻ്റെ ധ്യാന ജപാദികളും പിന്നെ വ്യായാമത്തിന് പോകേണ്ടവർക്ക് വ്യായാമത്തിന് പോകാം. അതുപോലെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നവർക്ക് പൂജ ചെയ്യാം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കാപ്പി ചായയോ എന്തെങ്കിലുമൊക്കെ കുടിക്കുകയും പിന്നെ പൂജ കഴിഞ്ഞിട്ടാണ് കഴിക്കാനുള്ളത് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണവും പിന്നെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ടൊക്കെ സംഭാഷണങ്ങൾ നടത്തുകയും ക്ലാസ്സുകൾ ഉള്ള സമയത്ത് ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ആണ്ടിലെ ഒരു 3 പ്രാവശ്യം
ഭാഗവത സപ്താഹം നടത്താറുണ്ട്. തീർത്ഥപാദ സ്വാമികളുടെ സമാധി ദിനമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ഒരു തീരുന്ന പോലെ ഒരു സപ്താഹം. അതുപോലെ എഴുമറ്റൂര് വേറൊരു ആശ്രമമുണ്ട്. അവിടെ ചട്ടമ്പി സ്വാമികളുടെ ഷഷ്ടിപൂർത്തി സ്മാരകമായിട്ടുണ്ടാക്കിയതാണ്. അവിടെ ഭരണിയിൽ, ചിങ്ങത്തിലെ ഭരണിയിൽ തീരത്തക്ക പോലെ ഒരു ഭാഗവത സപ്താഹം നടത്താറുണ്ട്. അതുപോലെ ധനുമാസത്തിലെ ചതയം വിദ്യാനന്ദ സ്വാമിജി യുടെ ജന്മദിനമാണ്. അന്ന് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അത് നടത്തുമായിരുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സമാധി ഇടവത്തിലെ വിശാഖം നക്ഷത്രം, അതിലെ ഒരു സപ്താഹം നടത്താറുണ്ട്. ആശ്രമത്തിന് എത്ര സ്ഥലമുണ്ട്? ആശ്രമത്തിന് ഒരു 17-18 ഏക്കറോളം സ്ഥലം ഇവിടുത്തെ ഈ ഒറ്റ ഇതിലുണ്ട്. ഞാൻ കേട്ടത് ആശ്രമത്തിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ അതൊക്കെ തന്നെ സ്വന്തമായി കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുണ്ട്. കുറേയെല്ലാം കിട്ടും. കുറച്ചൊക്കെ വെളിയിൽ നിന്ന് മേടിക്കേണ്ടതായിട്ടും വരാറുണ്ട്. എങ്കിലും മിക്കവാറും ഇവിടെ ഒക്കെ തന്നെ കൃഷി ചെയ്യും. ഇത് കപ്പളങ്ങയും അതുപോലെ ചീര, അതുപോലെ പയർ, അതുപോലെ അതുണ്ട് കത്തിരിക്കയും ഒക്കെ കൃഷി ചെയ്യാറുണ്ട്. വഴുതനങ്ങ ഇത്തരത്തിൽ ഈ ഫാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പശുവിൻ്റെ ഫാം നല്ല രീതിയിൽ നടത്തുന്നു. ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാവിയിൽ ആശ്രമത്തിൽ അത് കുറച്ചുകൂടി നല്ല രീതിയിൽ വികസിപ്പിക്കാനുള്ള പദ്ധതിയിലുണ്ട്? ആ ഭാവി എന്നും സ്വയം പര്യാപ്തമാവുക എന്നുള്ളതാണ് അത്യാവശ്യമായിട്ടുള്ളത്. മറ്റുള്ളവരെ എത്രമാത്രം കുറച്ച് ആശ്രയിക്കാമോ? പക്ഷേ ഇപ്പോൾ ഇവിടെ നെൽകൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അരിക്ക് വേറെ ആശ്രയിക്കണം. ബാക്കി ഒക്കെ പയർ, അതുപോലെ തുമര, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് കടയെ ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. പശുക്കളുടെ ആണെങ്കിലും ഇപ്പോൾ പശുവിനെ നോക്കാൻ മറ്റ് സംസ്ഥാനത്തിലെ തൊഴിലാളികളും ഒക്കെയാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ കൂലിയൊക്കെ കൊടുക്കാൻ ചിലവുണ്ട്. എങ്കിലും സ്വയം ആവുന്നത്ര സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങാനാണ് വിചാരം. സമരമല്ല, പ്രകൃതിയോടും കൃഷിയോടുമുള്ള സമരസപ്പെടൽ കൂടിയാണ് ആത്മീയത. അത് മതാതീതമാകുമ്പോൾ അതിൻ്റെ കീർത്തി വാനോളം ഉയരും. നേരാം തീർത്ഥപാദ ആശ്രമത്തിനായി ഭാവുകങ്ങൾ.